ഹായ് ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതൊരു പുതിയ യൂട്യൂബ് ചാനലാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കിട്ടുമെന്ന പ്രതീക്ഷയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അതിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. നമുക്കപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഡോർ അലാറമാണ്. അതിനായിട്ട് നമുക്ക് ആദ്യമേ വേണ്ടത് ക്ലിപ്പ് വേണം, പിന്നീട് 2 ബാറ്ററി വേണം. ഇനി നമുക്ക് ആ ക്ലിപ്പയിലോട്ട് ബാറ്ററി ഒട്ടിക്കാൻ വേണ്ടി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പം ഗ്ലൂ ഗണ്ണ് വെച്ച് ആണ് ഗ്ലൂ ചെയ്യുന്നത്. ഗ്ലൂ ഗണ്ണ് വെച്ച് ക്ലിപ്പിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. 2 ഭാഗത്തായിട്ട് കൊടുക്കണം. എന്തിനാണെന്ന് വെച്ചാൽ 2 ബാറ്ററി കൊടുക്കണം. ഫ്രണ്ടിലോട്ട് ഒരു ബാറ്ററി പോസിറ്റീവ് ആയിട്ട് വെച്ചിട്ട് തിരിച്ച് അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വേറൊരു ബാറ്ററി വെക്കണം. ബസർ വാങ്ങിച്ചിട്ടുണ്ട്. അതിനിപ്പം 20 രൂപയാണ്. ഇലക്ട്രോണിക്സ് കടയിലൊക്കെ കിട്ടുന്നതാണ്. ആ ബാറ്ററി ഒട്ടിച്ച് ക്ലിപ്പ് എടുത്തിട്ട് നമുക്ക് അതിലോട്ട് ഈ ബസറും കൂടെ ഈ കാണിച്ച ഭാഗത്തായിട്ട് നമുക്ക് ഒട്ടിക്കണം. അതിനായിട്ട് ഗ്ലൂ ഗണ്ണ് തന്നെ വെച്ചിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ബസർ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതൊട്ടി. ഇനി ഇത് ഒരു ഹോൾ ഇടണം. അതിനായിട്ട് സോൾഡറിങ് അയൺ വെച്ചിട്ടാണ് ഇപ്പോൾ ഹോൾ ഇടുന്നത്. ഇപ്പോൾ സോൾഡറിങ് അയൺ ഇല്ലെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് അത് ചൂടാക്കിയിട്ട് ഹോൾ ഇട്ടാലും മതി. അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡിൽ ഹോൾ ഇട്ടു. ഇനി നമുക്ക് ആ ഹോളിൻ്റെ അകത്ത് 2 സ്ക്രൂ കൊടുക്കണം. അത് ഇതേപോലെ അതിൻ്റെ അകത്തൂടെ സ്ക്രൂ കൊടുത്തിട്ട് രണ്ടാമത്തെ ഭാഗത്തും ഇതേപോലെ അകത്ത് സ്ക്രൂ കൊടുത്ത് ഇനി നമുക്ക് കുറച്ച് ലെഡ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ പോസിറ്റീവിലേക്കും പിന്നീട് നെഗറ്റീവിലേക്കും നമുക്ക് കുറച്ച് ലെഡ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ 2 ബാറ്ററിയും തമ്മിൽ ജോയിൻ ചെയ്യാനാണ്. അതിനായിട്ടൊരു ചെറിയൊരു വയർ എടുത്തിട്ട് ഇതേപോലെ സോൾഡർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ സ്ക്രൂവിൻ്റെ അറ്റത്തായിട്ട് കുറച്ച് ലെഡ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്തിനാണെന്ന് വെച്ചാൽ വയറായിട്ട് ലെഡ് അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് സോൾഡർ ആവാൻ വേണ്ടിയാണ്. ബസറിൻ്റെ ബ്ലാക്ക് വയർ അതിൻ്റെ അറ്റത്തുള്ള ബാറ്ററീൻ്റെ നെഗറ്റീവിലേക്ക് കൊടുക്കാം. പിന്നീട് റെഡ് വയർ ആ സ്ക്രൂവിൻ്റെ അറ്റത്തേക്കും കൊടുക്കാം. അതിനുശേഷം ഇതുകൊണ്ടിരിക്കും. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്കാണെങ്കിൽ ഒരു വയർ എടുത്തിട്ട് ഞാൻ ഇപ്പോൾ റെഡാണ് എടുത്തേക്കുന്നത്, അത് സ്ക്രൂവിൻ്റെ അറ്റത്തേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലിലേക്ക് വയർ കൂടെ സോൾഡർ ചെയ്ത് കൊടുക്കണം. ഇപ്പം ബസർ അലാറം അടിക്കാത്ത അതിൻ്റെ സ്ക്രൂ കറക്റ്റായിട്ട് ടച്ച് ചെയ്യാത്തതുകൊണ്ടാണ്. നമുക്ക് ഇതേപോലൊരു പേപ്പർ എടുത്തിട്ട്, കുറച്ച് കട്ടിയുള്ള പേപ്പർ ആണെങ്കിൽ പറ്റത്തുള്ളൂ, പേപ്പർ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ മടക്കി കൊടുക്കാം. പിന്നീട് അതിൻ്റെ അകത്ത് ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഹോൾ ഇട്ടിട്ട് നമുക്ക് ഒരു ടോയിൻ ഇറക്കി കൊടുക്കണം. ക്ലിപ്പ് അകത്തിയിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മളിപ്പോൾ ചെയ്ത് വെച്ച പേപ്പർ വെച്ച് കൊടുക്കണം. ഇനി ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിനായിട്ട് 2 ബാറ്ററിയുടെ മണ്ടയ്ക്കും ഗ്ലൂ ഗണ്ണ് വെച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കതവയിൽ ഒട്ടിച്ചു കൊടുക്കാം. ടോയിൻ്റെ അറ്റം ഡോറിൻ്റെ അറ്റത്തുനിന്ന് കുറച്ച് മാറ്റി നമുക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇനി ആ സ്ക്രൂ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്ത് കൊടുക്കണം. ചിലപ്പോൾ ഡോറെ വെക്കുമ്പോൾ തന്നെ അങ്ങ് വീണോളും. വീണില്ലേ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് വെച്ച് പ്ലേസ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇനി നമുക്ക് കതവ് തുറന്ന് വർക്കാവുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. അപ്പോൾ നമുക്കിത് തിരിച്ച് ബസർ ഓഫ് ആവാൻ വേണ്ടി ഇതേപോലെ വീഡിയോ കാണുന്നതിൻ്റെ കൂട്ട് ക്ലിപ്പ് ഒന്ന് തുറന്നിട്ട് അതിലോട്ട് ഈ ടോയിൻ കെട്ടിയ പേപ്പർ വെച്ച് കൊടുക്കണം. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തിടാം. പിന്നെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടാം. ബൈ.